കല്ലാനോട് മണിച്ചേരി മലേന്റെ മുകളിലാണ് നിൽക്കുന്നത്. നമ്മുടെ വ്യൂ പോയിന്റ് ആണ് ഇത്. നമ്മുടെ കക്കയം ഡാമിന്റെ ഒക്കെ അടുത്തായിട്ടാണ് വരുന്നത് ആക്ച്വലി. അതായത് കോഴിക്കോട് ജില്ലയിലെ കക്കയ ഡാമിന്റെ ഒക്കെ അടുത്തായിട്ടാണ് വരുന്നത്. നമ്മൾ ഇവിടത്തേക്ക് വരികയാണെങ്കിൽ ബാലുശ്ശേരിന്നോ അല്ലെങ്കിൽ താമരശ്ശേരിന്നോ ഇവിടത്തേക്ക് വരാൻ വഴി ഓപ്ഷൻ ഉണ്ട്. അതായത് ബാലുശ്ശേരിന്ന് നമ്മുടെ കക്കയം റൂട്ടിലേക്ക് വരികയാണെങ്കിൽ അവിടുന്ന് തലയാട് എന്നുള്ള സ്ഥലത്തു നിന്ന് ഇടത്തോട്ടേക്കാണ് ഈ വഴിക്ക് വരേണ്ടത്. നല്ല കയറ്റാണ്. അപ്പോ ശ്രദ്ധിച്ചു വന്നാൽ മതി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കാണാനായിട്ട്. പിന്നെ ഇവിടെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ വ്യൂ പോയിന്റ്, മണിച്ചേരിമല വ്യൂ പോയിന്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഒരു കുന്ന് മലകളും പിന്നെ മഞ്ഞും പിന്നെ നമുക്ക് പെരുമണ്ണാമൂഴി ഡാമിലെ കെട്ടിക്കിടക്കുന്ന കല്ലാനോട് മണിച്ചേരി മലയുണ്ട്. വ്യൂ പോയിന്റ് ഏകദേശം ഇത് ശരിക്കും വ്യൂ പോയിന്റ് അല്ല, ആ സൈഡ് ഒന്ന് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ അവിടെ എന്തോ ഒരു കൺസ്ട്രക്ഷനോ ഡെവലപ്മെന്റോ എന്തോ ഒന്ന് നടക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് വിടുന്നില്ല ആരും. പിന്നെ ഇവിടെ ഇപ്പൊ നമ്മള് ഒരു ചെറിയൊരു ചായക്കടയൊക്കെ ഉള്ള ഒരു ഷോപ്പ് സ്ഥലമുണ്ട്. മേലെ എത്തി, ഓൾമോസ്റ്റ് മേലെ എത്തി. അവിടെയാണ് നല്ല വ്യൂ ഒക്കെ ഉണ്ട്. വ്യൂ ഇല്ലാന്ന് പറയല്ലേ, ഇവിടെ നല്ല വ്യൂ ഉണ്ട്. ഇവിടുന്ന് ഈ പെരുവണ്ണാമൂഴി ഡാമിനെ പറ്റി കേട്ടിട്ടുണ്ടാവും. ആ ഡാമിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന നല്ല ഭംഗിയായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റും. പിന്നെ അതുപോലെ ഇവിടെ ചായക്കട ഉണ്ട്, ചെറിയ ചായക്കട. അവിടെ രാത്രി 8 മണി രണ്ടാമതായി പറഞ്ഞത് അവിടെ ഓംലെറ്റ്, ചായ, കാപ്പി, ബിസ്ക്കറ്റ്സ് അങ്ങനത്തെ എല്ലാ സാധനങ്ങളും കിട്ടും. അവര് മാത്രം ഇവിടെ ഒരു കടയുള്ളൂ, വേറൊരു കടയൊന്നുമില്ല. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വരാനേ കൊണ്ടുവരാം. പിന്നെ അവർ ചെറിയ സ്നാക്സ് ഒക്കെ ആൾക്കാരൊക്കെ, പിന്നെ ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ 7 മണിക്ക് മുമ്പേ വന്നിട്ട് പോകാനാണ് പറയുന്നത്. കാരണം ഇത് ഭയങ്കര ഉള്ളിലുള്ള സ്ഥലമാണ്. അതായത് ഒരു കാട് പോലത്തെ ഏരിയയാണ്. പിന്നെ അധികം ആൾക്കാരുണ്ടാവില്ല. അതെ, വലിയൊരു മലേന്റെ മേലെയാണ്, അധികം ആൾത്താമസവും ഇല്ല. ഈ കാണുന്ന ചെറിയ റൂം കണ്ടില്ലേ, ഇതിവിടെ വാടക കൊടുക്കുന്ന റൂമാണ്. ഇവിടെ 1000 രൂപയുള്ള ഒരു ദിവസം താമസിക്കാനായിട്ട് രണ്ടുപേർക്ക് താമസിക്കാം. പിന്നെ അത് സഹായത്തിനും ചുറ്റുവട്ടത്തൊക്കെ ആൾക്കാരുണ്ട്. അതില്ലെങ്കിൽ ടെൻ്റ് അടിക്കാനുള്ള സൗകര്യം ഉണ്ട് ഇവിടെ. അതൊക്കെ വേണമെങ്കിൽ ഒന്ന് പോയി കാണാം. ഇതാണ് ടെന്റ് അടിക്കാവുന്ന സ്ഥലം. ഈ കാണുന്നതാണ് വ്യൂ പോയിന്റ്, കണ്ടില്ലേ. ഇതൊരു പ്രത്യേക ഒരു പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ് കേട്ടോ ആക്ച്വലി. അതായത് ചുറ്റും മതിലൊക്കെ കെട്ടി, വേലി മതിലല്ല വേലിയൊക്കെ കെട്ടി സംരക്ഷിച്ചിട്ടുള്ള സ്ഥലമാണ്. ഈ ഒരു കട മാത്രമേ ഉള്ളൂ ഇവിടെ കേട്ടോ. വേറെ ഒരു ഓപ്ഷനും ഇല്ല, ചായ കുടിക്കാനൊക്കെ ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അതായത് ടെന്റ് അടിച്ച് താമസിക്കാനുള്ള സൗകര്യം ഉണ്ട്, ഒരു ചെറിയ റൂമുണ്ട്, അവിടെ രണ്ടുപേർക്ക് താമസിക്കാം. 1000 രൂപ തൊട്ട് ഇവിടെ ചാർജ് ചെയ്യുന്നല്ലേ. ആ ഫാമിലിയായിട്ട് താമസിക്കുന്ന വേറെ വീടുണ്ടോ താഴെ? ഇവിടെ വേണമെങ്കിൽ ഇവിടെ താമസിക്കാതുണ്ട് ഫാമിലിക്ക്, അല്ലേ. കുഴപ്പമൊന്നുമില്ല, ഇവര് ആൾക്കാർ ഇവിടെ തന്നെ എപ്പോഴും ഉണ്ടാവും. ഭക്ഷണമൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യും, അങ്ങനത്തെ ടെൻഷനൊന്നുമില്ല. ടെന്റ് അടിച്ച് താമസിക്കാനാണെങ്കിൽ 4 ലക്ഷം താമസിക്കുന്ന ടെന്റ് അല്ലേ. അതെ ചാർജ് 900 രൂപയാണ് ചാർജ്. അത് ഇവിടെ വന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഉണ്ടോ ചേട്ടനും ചേച്ചി? ഇവിടെ തന്നെ ഉണ്ടോ? അവരെ കാണാം, സൗകര്യങ്ങളൊക്കെ ചെയ്തു തരും.
ടെന്റ് അടിച്ച് താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ലൊരു ഏരിയയാണ്. ടെന്റ് അവരെന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ടെന്റ് കൊണ്ടുവരാം. ഒരു ടെന്റിൽ നാല് പേർക്ക് കിടക്കാം. വലിയ ടെന്റാണ്. അതിന് നല്ല സ്പേസ് ഒക്കെ കൂടെ ചെയ്തിട്ടുണ്ട്. ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാം നമുക്ക് തന്നെ. അപ്പോൾ നല്ലൊരു സൗകര്യമുള്ളൊരു കാര്യം. 1000 രൂപ ചാർജ് ചെയ്യുന്ന ഒരു ദിവസത്തേക്ക്. സമയം വൈകിപ്പോയി, ടെന്റടിക്കാൻ പറ്റിയില്ല. അപ്പൊ ഞങ്ങൾ ഇനി നോക്കട്ടെ, നാളെ പറ്റുമെങ്കിൽ വേറെ സ്ഥലത്ത് ടെന്റ് ഒക്കെ അടിച്ച് അതിനൊരു വീഡിയോ ചെയ്യാം. ഓക്കെ. കോഴിക്കോട് ജില്ലയിലെ തുഷാരഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഈ താമരശ്ശേരിക്കൊക്കെ അടുത്തായിട്ടാണ് ഏകദേശം ഉള്ളത്. എന്തായിരുന്നു ആ സ്ഥലം? അടിവാരം. അടിവാരത്ത് നിന്നൊക്കെ വരാം. അതായത് ബാംഗ്ലൂർ നിന്നൊക്കെ വരുന്നവർ അടിവാരം വഴി വന്നാൽ മതിയും, അത്ര ദൂരേ ഉണ്ടാവുള്ളൂ. ഇതൊരു കാടാണ്. കുറെ വെള്ളച്ചാട്ടങ്ങളുണ്ട്, പിന്നെ അരുവികള്, നല്ല ഈ പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മളിവിടെ എത്തിയ സമയത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് തന്നെ എല്ലാം നല്ല പച്ചപ്പും എല്ലാം ഇങ്ങനെ എടുത്തു വിളിച്ച് നിൽക്കുന്നത്. അപ്പൊ ഇവിടെ മഴക്കാലത്ത് ഈ മലവെള്ളപ്പാച്ചിന് കാരണം മേലെയുള്ള 2 വെള്ളച്ചാട്ടങ്ങള് ഒരു തൽക്കാലത്തേക്ക് ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പൊ മഴക്കാലം കഴിഞ്ഞ് കഴിയുമ്പോ അതവര് തുറക്കും. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ വെള്ളച്ചാട്ടത്തിന് ഭയങ്കര ഫേമസ് ആണ്. ഈ ഒരു ഇതിലേക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ മൊത്തം മുളകളാണ്. പിന്നെ എന്താ പറയാ, എവിടെ നോക്കിയാലും വെള്ള കളറിൽ ഇങ്ങനെ അടിച്ചു കുത്തി പാലിങ്ങനെ ഒഴുകിപ്പോ വെള്ള കളറിൽ. ഇപ്പൊ ഈ മഴയുടെ ടൈം കൂടി ആയതുകൊണ്ട് കുറച്ച് വെള്ളം അധികമായിരിക്കും. എനിക്ക് തോന്നുന്നു മുകളില് 2 സ്ഥലത്ത് ക്ലോസ് ചെയ്ത് ആ മഴക്കാശം. മഴക്കാലത്ത് വരുമ്പോ അതിന് പ്രത്യേക ഭംഗിയാണ് കേട്ടോ, ആ ഒരു എല്ലാം ഒരു പച്ചപ്പ് കൂടുതല്.
400 കൊല്ലം പഴക്കമുള്ള താന്നി മരമാണ്. അതിന്റെ ഉള്ളിലാണ് നമ്മളിപ്പോ കയറിയത്. ഉള്ളിൽ വലിയൊരു പൊത്താണ്, അപ്പൊ മേലെ വരെ ഹോളാണ് അതിന്റെ. അപ്പൊ 400 കൊല്ലം പഴക്കമുണ്ടെന്നാണ് ഇവിടെ നിന്ന് പറഞ്ഞത്. അവധി ദിവസങ്ങൾ പറയുമ്പോൾ ശനിയും ഞായറും സർക്കാരിന്റെ പ്രത്യേക അവധി ദിവസമുണ്ട്. ആള് കൂടുതലായിരുന്നു. ഇതിപ്പോ അവധി ദിവസം അതിന്റെ എത്ര അധികാരം വന്നു. നമുക്ക് ഇവിടെ വന്നാൽ താമസിക്കാനൊക്കെ സൗകര്യം, ഞാൻ കോട്ടേജ് ഉണ്ട്, ടെന്റ് അടിക്കാനൊക്കെ സൗകര്യം. മനസ്സിലില്ല, പുറത്ത് വിടുവരും ചെയ്യാൻ പറ്റും അല്ലേ. എത്ര മണിവരെയാണ് പ്രവേശനം? രാവിലെ മുതൽ 5 വരെ. 8 മുതൽ 5 മണി വരെ വനത്തിലേക്ക് കയറാണ്ടിരിക്കുക, അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. പ്രവേശനം നമ്മളെ കാടിന്റെ നടുവില് വന്ന് നിൽക്കുന്ന ഒരു അവസ്ഥ, ആ ഒരു പ്രത്യേക ആ ഒരു ഫീലിംഗ് ആണ്. അപ്പോൾ അതെ, കാടിന് നല്ല സേഫ് ആയിട്ടുള്ള സോണിലെ ആൾക്കാരുണ്ട്. ഇതിന്റെ എന്താ പറയണ്ട, ഉദ്യോഗസ്ഥരും ഈ ഇവിടുത്തെ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇവിടെ അവിടെ ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പേടിക്കാനൊന്നും ഇല്ല. വൈകുന്നേരം രാവിലെ 8 മണി മുതൽ 5 മണി വരെ മാത്രമേ ഇതിനകത്ത് പ്രവേശനമുള്ളൂ. പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. വെള്ളത്തിലേക്ക് മേലോട്ട് കയറി ഇപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കണം. നല്ല വിശപ്പുണ്ട്, ഭക്ഷണം കഴിക്കാൻ പോകണം. ഭക്ഷണം കഴിച്ചിട്ട് ഇനി ഇവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. തുഷാരഗിരിയിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ്. കാരണം നല്ല മഴ വരുന്നുണ്ട്. മഴ മാത്രമല്ല നല്ല തിരക്കുണ്ട്. ഇപ്പോൾ വൈകിട്ടായി വരുമ്പോഴത്തേക്കും തിരക്ക് കൂടി വരികയാണ്. ഞങ്ങൾ വരുമ്പോൾ അത്ര തിരക്കുണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോൾ നല്ല തിരക്കുണ്ട്. അപ്പോൾ അത് റെക്കോർഡ് ചെയ്യാനൊക്കെ വെച്ച്. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, വരെ ബൈ.